ആ ശരി ശരി ചേട്ടാ, നമ്മളെ മാക്സിമം ആൾക്കാർ രക്ഷപ്പെടുത്തി തന്നെ ചെയ്യുക. പിന്നെ സാധനങ്ങൾ പൊക്കി വെക്കുക. പിന്നെ നമ്മുടെ പെണ്ണുങ്ങളും കുഞ്ഞുങ്ങളെയൊക്കെ മാറ്റുക. പിന്നെ കടലിനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാമല്ലോ കാര്യങ്ങൾ, പിന്നെ പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. അറബിക്കടലിലുണ്ടായ ന്യൂനമർദ്ദവും അതിൽ നിന്ന് രൂപം കൊണ്ട ടൗട്ടെ ചുഴലിക്കാറ്റും കനത്ത നാശനഷ്ടമാണ് കേരളത്തിലുണ്ടാക്കിയത്. ചുഴലിക്കാറ്റ് കേരള തീരം തൊട്ടില്ലെങ്കിലും അതിനെ തുടർന്ന് വ്യാപകമായ മഴയും കാറ്റുമാണ് സംസ്ഥാനത്ത് അനുഭവപ്പെട്ടത്. കേരളത്തിന്റെ തെക്കേയറ്റം മുതൽ വടക്കേയറ്റം വരെ ഇതിന്റെ പ്രത്യാഘാതം അനുഭവിക്കേണ്ടി വന്നു. കടുത്ത വേനൽക്കാലത്തിനിടയിൽ ഓർക്കാപ്പുറത്ത് വന്ന അതിശക്തമായ മഴ പ്രളയസമാനമായ സ്ഥിതിവിശേഷമാണ് സംസ്ഥാനത്ത് പലയിടത്തും ഉണ്ടാക്കിയത്. കാറ്റും മഴയും ഏറ്റവും വലിയ ദുരിതം വിതച്ചത് തീരദേശ മേഖലയിലാണ്. പ്രക്ഷുബ്ധമായ കടൽ കരയിലേക്ക് അടിച്ചു കയറി കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. കടലാക്രമണത്തെ തുടർന്ന് നിരവധി വീടുകൾ തകർന്നു. പലയിടത്തും തീരദേശ റോഡുകൾ ഒലിച്ചുപോയി. തിരുവനന്തപുരത്ത് തകർന്ന ശംഖുമുഖം എയർപോർട്ട് റോഡിൽ യാത്രാവിലക്ക് ഏർപ്പെടുത്തി. ജില്ലയിൽ പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ പോലും കടലാക്രമണമുണ്ടായി. വെട്ടുകാട്, കൊച്ചുവേളി, പൊഴിയൂർ മേഖലകളിൽ നാശനഷ്ടങ്ങൾ നീണ്ടുനിന്നു. കൂടുതൽ വീടുകൾ അപകട ഭീഷണിയിലായി. വലിയതുറ പാലം കൂടുതൽ അപകടാവസ്ഥയിലായി. സാധാരണ കടൽക്ഷോഭം ഉണ്ടാകാത്ത ഇടങ്ങളിൽ ഇത്തവണ കടലാക്രമണം രൂക്ഷമായി. ശംഖുമുഖത്തടക്കം തീരസംരക്ഷണ പ്രവർത്തനങ്ങൾക്കിടെ ഉണ്ടായ വലിയ നാശനഷ്ടങ്ങൾ തീർക്കുന്നത് സംസ്ഥാനത്തിന് വലിയ വെല്ലുവിളിയാണ്. കൊല്ലത്തും തീരപ്രദേശത്ത് കടലാക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങളുണ്ടായി. പത്തനംതിട്ട ജില്ലയിലും കനത്ത മഴ പല മേഖലകളിലും വലിയ ദുരന്തം വിതച്ചു. കോട്ടയത്ത് മീനച്ചിലാർ, മണിമലയാർ എന്നിവിടങ്ങളിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് നിരവധി ആളുകളെ ക്യാമ്പുകളിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. 8 ക്യാമ്പുകളിലായി 151 പേരെയാണ് മാറ്റിപ്പാർപ്പിച്ചത്. എറണാകുളത്ത് ചെല്ലാനത്തും വീടുകളിൽ വെള്ളം കയറി ആളുകളെ മാറ്റിപ്പാർപ്പിച്ചു. നായരമ്പലത്ത് പുഴയിൽ വെള്ളം ഉയർന്നതോടെ വെള്ളക്കെട്ട് രൂക്ഷമായി. വേലിയിറക്ക സമയത്തും വീടുകളിൽ നിന്ന് വെള്ളമിറങ്ങാത്തത് വലിയ പ്രതിസന്ധിയായി. വെള്ളം കയറിയതിനെ തുടർന്ന് നായരമ്പലം കുടുംബാരോഗ്യ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനം നിർത്തിവെച്ചു. ഇടുക്കിയിൽ മഴയോടൊപ്പമുണ്ടായ ശക്തമായ കാറ്റ് കനത്ത നാശം വിതച്ചു. പീരുമേട് മേഖലയിലാണ് മഴ കൂടുതലുണ്ടായത്. 205 ഹെക്ടർ സ്ഥലത്തെ കൃഷി നശിച്ചു. 17 വീടുകൾ പൂർണ്ണമായും 258 വീടുകൾ ഭാഗികമായും തകർന്നു. മലങ്കര, കല്ലാർകുട്ടി, ലോവർ പെരിയാർ അണക്കെട്ടുകൾ തുറന്നുവിട്ടു. തൃശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ, ചാവക്കാട്, ഏറിയാട് എന്നിവിടങ്ങളിലായി 354 പേരെ ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റി. ഗുരുവായൂരിൽ കിഴക്കേ ഗോപുരത്തിലെ താഴികക്കുടത്തിൻ്റെ ഒരു ഭാഗം അടർന്നു വീണു. ചിമ്മിനി, പെരിങ്ങൽകുത്ത് ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നു. പെരിങ്ങൽകുത്ത് ഡാമിൻ്റെ സ്പിൽവേ ഷട്ടറുകൾ തുറന്നതിനാൽ ചാലക്കുടി പുഴയുടെ തീരത്ത് താമസിക്കുന്നവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകി. പുഴയിൽ മത്സ്യബന്ധനത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തി. 24 മണിക്കൂറിനുള്ളിൽ 200 മില്ലിമീറ്ററിൽ അധികം മഴയാണ് വടക്കൻ കേരളത്തിലെ മിക്ക ജില്ലകളിലും ലഭിച്ചത്. ബേപ്പൂരിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയ ബോട്ട് കാണാതായി. തെരച്ചിലിനായി കോസ്റ്റ് ഗാർഡിൻ്റെ സഹായം തേടി. പാലക്കാട്, മലപ്പുറം ജില്ലകളിലും മഴ വൻ നാശനഷ്ടങ്ങളുണ്ടാക്കി. തൃത്താല, വെള്ളിയാങ്കല്ല് റെഗുലേറ്ററിൻ്റെ 4 ഷട്ടറുകൾ തുറന്നു. പാലക്കാട് ജില്ലയിലെ ആനക്കര, കുമ്പിടി, ഉമ്മത്തൂരിൽ റോഡരികിലെ പഞ്ചായത്ത് കിണർ മഴയിൽ ഇടിഞ്ഞു താഴ്ന്നു. വടകര, അഴിത്തല മുതൽ കൂരിയാടി വരെ 4 കിലോമീറ്റർ കരിങ്കൽ ഭിത്തി താഴ്ന്നുപോയി. പ്രദേശത്ത് 100ഓളം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. കാപ്പാട് തീരദേശ റോഡ് തകർന്നു. ശ്മശാനത്തിലേക്ക് മൃതദേഹങ്ങൾ എത്തിക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയായി. വയനാട്ടിലെ ബാണാസുര, കാരാപ്പുഴ ഡാമുകളിലെ ജലനിരപ്പ് ഉയർന്നു. പെരിയയിൽ വീടിന് മുകളിലേക്ക് മരം വീണ് കുട്ടിക്ക് പരിക്കേറ്റു. കണ്ണൂർ പഴശ്ശി ഡാമിൻ്റെ ഷട്ടറുകൾ ഭാഗികമായി തുറന്നു. ചെങ്ങളായി, വളപട്ടണം, ബാവലി പുഴകളിൽ ജലനിരപ്പ് ഉയർന്നു. കാസർഗോഡ് ജില്ലയിൽ കടലാക്രമണം രൂക്ഷമായി. ഷിറിയ, കടപ്പുറം, വലിയ പറമ്പ് എന്നിവിടങ്ങളിൽ നിന്നായി 523 പേരെ ബന്ധുവീടുകളിലേക്ക് മാറ്റിപ്പാർപ്പിക്കേണ്ടി വന്നു. ന്യൂസ് ഡെസ്ക്, ക്ലിയർസൈറ്റ് മീഡിയ.